സോ ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ ഓട്ടോടിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാറ് വീട് സ്പൈഡർമാൻ്റെ വീടാ ഗൈസ്. സ്പൈഡർമാൻ്റെ വീടാണ് ഗൈസ്. ഇവിടെ 3 വണ്ടി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ ഗൈസ്. ഇപ്പോൾ നല്ല കിട്ടിയ 3 വണ്ടികളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് അടിച്ച് മാറ്റാം. ഇപ്പോൾ ഏതായാലും ഓട്ടോടിന് പോവാം ഗൈസ്. ഇപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ 3 വണ്ടി നമുക്ക് അടിച്ച് മാറ്റണം. ഓക്കെ ഗൈസ്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊന്ന് മതിൽ ചാടാം. ഇപ്പോൾ ഇവിടെ തോന്നുന്നു വണ്ടി ഗൈസ്. ഇപ്പോൾ നമ്മൾ മതിലൊക്കെ ചാടിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ടാസനാന്ന് തോന്നുന്നു ഗൈസ് ഈ ഒരു വണ്ടി. ഓക്കെ നമുക്ക് ഇത് അടിച്ച് മാറ്റിക്കൊണ്ട് പോകാം ഗൈസ്. ഓക്കെ കീ ഒക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ നമുക്ക് നേരെ ഇനി പോവാം ഗൈസ്. ഇപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്. ഇപ്പോൾ നമുക്ക് ഇനി നമ്മുടെ രണ്ടാമത്തെ വണ്ടി അടിച്ച് മാറ്റാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടാമത്തെ വണ്ടി അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഓക്കെ നമുക്കിനി ഇതും കൊണ്ട് നേരെ പോകാം ഗൈസ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ വണ്ടി അടിച്ച് മാറ്റി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ലംബോർഗിനി അടിച്ച് മാറ്റണമെങ്കിൽ നിങ്ങൾ എസോ അടിച്ച് മാറ്റണമെങ്കിൽ നോ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ ബൈ.